ബി എംഒ എടുത്ത് പറഞ്ഞിരിക്കുന്നു കാളറായിട്ട് മരിച്ചാലും വയറ്റിളക്കാന്നേ പറയാം എന്ന് കർശനമായി പറഞ്ഞിരിക്കുകയാണ്. എന്താണ് കാരണം? പൈപ്പ് ലൈനും ഡ്രൈനേജിന്റെ വെള്ളവും കൂടി ഒന്നു ഒരുമിച്ച എന്ന് പറഞ്ഞതൊക്കെയാണ്. ഒരുമാതിരി പീഡിപ്പിച്ചിട്ടുള്ളവരൊക്കെ ആരോഗ്യമന്ത്രിയുടെ ചുറ്റും നടക്കുകയാണ്. അതാണ് നടക്കുന്നത്. ഏറ്റവും കൂടുതൽ മീൻ തിന്നുന്നവൻ മത്സ്യവകുപ്പ് മന്ത്രി, ഒരു വിവരവും ഇല്ലാത്തവൻ വിദ്യാഭ്യാസ മന്ത്രി. അവ മന്ത്രി ആയിരുന്ന കാലത്താണ് നിങ്ങൾക്കറിയാം ഇതുപോലെ ഒരു കാര്യമാണ് രോഗങ്ങളും പറഞ്ഞു പിടിക്കുന്നു. നമുക്ക് കൈയും കെട്ടി ഈ രാജ്യത്ത് ശ്രീ രാഹുൽ ഗാന്ധി കാണിച്ചിരുന്ന മാതൃക നമ്മളോടൊപ്പമുണ്ട്. നമുക്കറിയാം 4,500 കിലോമീറ്റർ ഈ രാജ്യത്ത് പാവപ്പെട്ടവനോടൊപ്പം അവശന്മാരോടും ആർദ്ധന്മാരോടും ആനന്ദഹീനന്മാരോടും ഒപ്പം സഞ്ചരിച്ച് അവരുടെ ദുഃഖം പങ്കിട്ട് ഈ രാജ്യത്തിന്റെ ജനാധിപത്യവും ഈ രാജ്യത്തിന്റെ ജനങ്ങളുടെ ആവശ്യവും ഉയർത്തിക്കൊണ്ടുവന്ന ഒരു നേതാവാണ് ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി. നമ്മുടെ മുമ്പിന് അനുഭവമുണ്ട്. ഇത് ചോദിക്കാനും പറയാനും ആളില്ല. എല്ലാത്തിനും നമ്മുടെ മുഖ്യമന്ത്രിയുണ്ട്, അയാൾ മിണ്ടുന്നില്ല. ഇത്രയും ദിവസമായി ഇത്ര പേർ മരിച്ചു, ജോയിയുടെ ദാരുണമായ മരണം. ഈ സംഭവം ഉണ്ടായതിന് ശേഷം മുഖ്യമന്ത്രി ഒന്ന് മിണ്ടണ്ടേ? ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കെല്ലാം അങ്ങാടി വരുന്നതിന്റെ പേര് വിളിച്ചു പറയുന്ന പിണറായി വിജയൻ, അയാൾ എന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് മിണ്ടുന്നില്ല? സ്നേഹിതരെ, ഒരു സംശയം വേണ്ട, ഈ പുണ്യനഗരത്തിന് ഇത് പുണ്യനഗരമാണ്. പുണ്യാത്മാക്കൾ പലരും മരിച്ച നാടാണ് അനന്തപുരി. സുപ്രീം കോടതിയുടെ വിധിയെ തീരുമാനിക്കുമ്പോൾ ആ തീരുമാനം മാറ്റാൻ സാധിക്കും. അതുകൊണ്ട് 30 കോടി കൊടുക്കുന്നേ വേണം. പക്ഷേ അഥവാ അതിന്റെ ഒരു ഭാഗം അവർ കേന്ദ്രത്തിന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരൊരു ഫിഷൽ ഡിമാൻഡ് ചെയ്ത് കേന്ദ്രത്തിന് ഒരു പ്രപ്പോസൽ തരും, ഒരു ശതമാനം തരും എന്ന് പറഞ്ഞ് അവർ ആവശ്യപ്പെട്ടാൽ ഞാനും അതിനുവേണ്ടി കേന്ദ്രമന്ത്രിമാരെ കാണാൻ തയ്യാറ്. പക്ഷേ മനുഷ്യന്റെ ജീവിതത്തിന്റെ വില നമ്മൾ ചുരുക്കി കൊടുക്കരുത്. നമ്മുടെ കേന്ദ്ര സുപ്രീം കോടതി ഈ രാജ്യത്തിന്റെ എല്ലാം വെച്ച് മനസ്സില പിന്നെ കോടതിയായിരിക്കുന്ന സുപ്രീം കോടതി തീരുമാനം എടുക്കുമ്പോൾ അതിന് കേന്ദ്രത്തിനെ പോലെ കേരളത്തിനെ പോലെ പഠിപ്പും അറിവുമുള്ള ഒരു സംസ്ഥാനം അങ്ങനെ ഒരു ഡിസിഷനെ ചാലഞ്ച് ചെയ്യരുത്. അതിനെ ഉറപ്പാലായിട്ട് നടപ്പിലാക്കണം. കൂടുതലും ഒറ്റയ്ക്കുന്ന കേന്ദ്രത്തിന്റെ സഹായത്തോടെ ചെയ്യണം. ഇവിടെ അഭ്യർത്ഥിച്ചിട്ട് ഞാൻ എന്റെ വാക്ക് ചൂടുന്നനായ ശ്രീ ശശി തരൂർ എം പി, പ്രിയങ്കനായ അധ്യക്ഷൻ, ഇവിടെയുള്ള നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, കൗൺസിലർമാരെ, ബഹുമാനരെ, ഒരു കാര്യം, കോളറ വ്യാപകമാവുകയാണ്. 10 പറയുന്ന കള്ളക്കണക്കാണ്. 10 പേരൊന്നുമല്ല. ബി എംഒ എടുത്ത് പറഞ്ഞിരിക്കുന്നു കോളറായിട്ട് മരിച്ചാലും വയറ്റിളക്കാന്നേ പറയാം എന്ന് കർശനമായി പറഞ്ഞിരിക്കുകയാണ്. എന്താണ് കാരണം? പൈപ്പ് ലൈനും ഡ്രൈനേജിന്റെ വെള്ളവും കൂടി ഒന്നും ഒരുമിച്ചാണ് പലയിടത്തും. മന്ത്രിമാരുടെ വീടുകളിലൊന്നും പൈപ്പ് വെള്ളം ഉപയോഗിക്കുന്നില്ല. അവിടെയെല്ലാം കെട്ടുകണക്കിന് മിനറൽ വാട്ടറിന്റെ കുപ്പികൾ കൊണ്ട് നിറച്ചിരിക്കുന്നു. മന്ത്രിമാർക്ക് നിർദ്ദേശം, ഈ കുടിവെള്ള ഈ ഇതിന്റെ കാര്യം അവിടെ കാണുന്നുണ്ട്. വെള്ളക്കിണവിനപ്പുറത്ത് ഇറങ്ങിപ്പോണം. ആണോ പെണ്ണോ വേറെ മാനമുള്ള ആരെങ്കിലും കയറി ഈ സ്ഥാനത്തിരിക്കണം. അല്ലാതെ ഇവിടെ ഗുണം പിടിക്കില്ല. ആവശ്യമില്ലാത്തതൊക്കെ ചെയ്യുന്ന, ആവശ്യമുള്ള ഒന്നും ചെയ്യാത്ത ഒരു മേയറാണ് ഇവിടെ ഇരിക്കുന്നത് അല്ലേ? അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മന്ത്രി